ചില അലർജിക്കാർ തുമ്മൽ സപ്രസ് ചെയ്യുന്നതായി കണ്ടിട്ടുണ്ട്. ഒരിക്കലും തുമ്മൽ സപ്രസ് ചെയ്യരുത്, അല്ലെങ്കിൽ തടഞ്ഞ് പിടിച്ചു വെക്കരുത്. എന്താണെന്നറിയാമോ? തുമ്മൽ പിടിച്ചു വെക്കുന്തോറും അതിൻ്റെ പ്രഷർ മൂലം നമ്മുടെ ലങ്സിനും ഡയഫ്രത്തിനും ഇഞ്ചുറി ഉണ്ടാകാം. അതുമാത്രമല്ല, ആ പ്രഷർ ഇയർ ഡ്രമ്മിനെ എഫക്റ്റ് ചെയ്യുന്നു, ഫേഷ്യൽ മസിൽസിനെ ഇഞ്ചേർഡ് ആക്കുന്നു. നമ്മുടെ സ്കിന്നിനടിയിലുള്ള ബ്ലഡ് വെസൽസ് ഈ പ്രഷർ കാരണം പൊട്ടാനും സാധ്യതയുണ്ട്. ഒരു കാരണവശാലും തുമ്മൽ പിടിച്ചു നിർത്താൻ നോക്കരുത്. എത്രയും പെട്ടെന്ന് ഒരു അലർജിക് ട്രീറ്റ്മെൻറ്റ് എടുത്ത് തുമ്മൽ കുറയ്ക്കാൻ ശ്രമിക്കുക.